രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് നാലാമത്തെ ഉപദേശം അഞ്ചാമത്തെ നോക്കിയിട്ടെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ ക്വസ്റ്റ്യൻസ് നോക്കാനില്ലേ നമ്മുടെ? രണ്ടാമത്തെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് തുടങ്ങാം അല്ലേ? അല്ല, ആളുണ്ടോ? ഉണ്ടല്ലോ അല്ലേ? കുഴപ്പമില്ലല്ലോ. ഹരേ കൃഷ്ണ. അപ്പം രണ്ടാമത്തെ തുടങ്ങാം. ഗ്രീഷ്മ മാതാജി തുടങ്ങിക്കോളൂ. ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളിൽ അത്യാഹാരം എന്നതുകൊണ്ട് രൂപഗോസ്വാമി പ്രധാനമായും അർത്ഥമാക്കുന്നത് എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. ഗ്രീഷ്മ മാതാജി മ്യൂട്ടാണ്. ആവശ്യത്തിലധികം ഭക്ഷിക്കുന്നതും സമ്പാദിക്കുന്നതും. ഒരു വണ്ടി അവനും. ഹരേ കൃഷ്ണ. അനാവശ്യമായ സംസാരത്തെ സൂചിപ്പിക്കുന്ന പദം ഏതാണ്? ഭാർഗവി മാതാജി. ജൽപ്പം. പ്രജൽപ്പം. ഭക്തിയെ നശിപ്പിക്കുന്ന ഘടകങ്ങളിൽ. എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, ചിരി വരും. എനിക്ക് ചിരി വരും. അമ്മച്ചി പുറത്തായിട്ട് പോകും. ഞാൻ അതാ ചേട്ടൻ അങ്ങോട്ട് ഓടി. ഹരേ കൃഷ്ണ. ഞാൻ എല്ലാവരും മ്യൂട്ട് ചെയ്യേണ്ടി വരുമല്ലോ ഇങ്ങനെയാണെങ്കിൽ? ഓരോരുത്തരെ ഞാൻ ഇതാക്കിക്കൊണ്ടിരിക്കുമ്പോ. ഭക്തിയെ നശിപ്പിക്കുന്ന ഘടകങ്ങളിൽ ഒന്നായ പ്രയാസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? രേഷ്മ മാതാജി. തുച്ഛമായ ഭൗതിക വസ്തുക്കൾക്കായി അമിതമായി അധ്വാനിക്കുന്നത്. നിയമ ആഗ്രഹം എന്നിങ്ങനെ 2 തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന നിയമാഗ്രഹവും പറയുന്ന നിയമാഗ്രഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അമ്പിളി മാതാജി. മാതാജി മ്യൂട്ടാ. നിയമങ്ങൾ അന്ധമായി പാലിക്കുകയോ അല്ലെങ്കിൽ അവയെ അവഗണിക്കുകയോ ചെയ്യുന്നത്. ഭഗവാന്റെ 3 ശക്തികളിൽ തടസ്ഥ ശക്തി എന്ന് വിളിക്കപ്പെടുന്നത് ആരെയാണ്? ഹൈമ മാതാജി. ജീവാത്മാക്കള്. ദുരാത്മാക്കൾ ആരുടെ നിയന്ത്രണത്തിലാണ് കഴിയുന്നത്? കുമാരി മാതാജി. മാതാജി മ്യൂട്ടാണ്. ബഹിരംഗ ശക്തി. ശാരീരികമോ മാനസികവുമായ അനുഭവം മൂലം ഉണ്ടാകുന്ന ക്ലേശങ്ങളെ എന്ത് വിളിക്കുന്നു? ദീപ മാതാജി. മാതാജി മ്യൂട്ട്. ആദിഭൗതികം. ഈശോപനിഷത്തിലെ ഈശാവാസ്യമിതം സർവം എന്ന മന്ത്രം നൽകുന്ന പ്രധാന പാഠം എന്താണ്? ജയലത മാതാജി. മാതാജി മ്യൂട്ട്.
എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലാണെന്നും നമുക്ക് അനുവദിച്ചത് മാത്രം നമ്മൾ സ്വീകരിക്കുക. ക്കാൻ പാടുള്ളൂ. യോഗസിദ്ധികൾ നേടാനുള്ള ആഗ്രഹത്തെ രൂപഗോസ്വാമി എന്തായാണ് വിശേഷിപ്പിക്കുന്നത്? പ്രിയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ലൗല്യം. ലൗല്യം. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലുള്ളവരെ എങ്ങനെ വിശേഷിപ്പിക്കുന്നു? പ്രീത മാതാജി. മഹാത്മാക്കൾ. ഭക്തിയെ നശിപ്പിക്കുന്ന ഘടകങ്ങളിൽ ജനസംഘം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ആരുമായുള്ള കൂട്ടുകെട്ടാണ്? സത്തീന മാതാജി. ഭക്തിയിൽ താല്പര്യമില്ലാത്ത ഭൗതികർ. ഭഗവാന്റെ 3 പ്രധാന ശക്തികൾ ഏതൊക്കെയാണ്? ഷെമി മാതാജി. ഷെമി മാതാജി. മാതാജി പറയുണ്ടോ? ഷെമി മാതാജി മ്യൂട്ടാണ്. പറഞ്ഞോളൂ. അന്തരംഗ ശക്തി, തടസ്സ ശക്തി, ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളിൽ ഒന്നാമതായി പറയുന്ന ഘടകം ഏതാണ്? ശോഭന മാതാജി. ഉത്സാഹം. ഭക്തിയിൽ നിശ്ചയം അല്ലെങ്കിൽ വിശ്വാസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ശ്രീജ മാതാജി. ആവശ്യമായ സമയത്ത് ഭഗവാൻ സഹായിക്കുമെന്ന ഉറപ്പ്. വിശ്വാസം. ഭക്തിയിൽ ക്ഷമ വേണമെന്ന് കാണിക്കാൻ നൽകിയ ഉദാഹരണം എന്താണ്? ഷൈമ മാതാജി. സന്താനത്തിനായി കാത്തിരിക്കുന്നത്. ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തനങ്ങൾ എന്നതിനെ സൂചിപ്പിക്കുന്ന പദം ഏതാണ്? സുഖ മാതാജി. തത്കർമ്മ പ്രവർത്തനം. തത്കർമ്മ പ്രവർത്തന. ഇനി ആരെങ്കിലോട് ചോദിക്കാനുണ്ടോ? ഇനി ആരെങ്കിലോട് ചോദിക്കാനുണ്ടോ? ഇല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് വരാം നമുക്ക് അല്ലെ. സദോവൃത്ത് എന്നതുകൊണ്ട് രൂപഗോസ്വാമി അർത്ഥമാക്കുന്നത് എന്താണ്? അമ്പിളി മാതാജി. ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുക. ഉത്തമ ഭക്തിക്ക് രൂപഗോസ്വാമി നൽകുന്ന നിർവചനം ഏതാണ്? രേഷ്മ മാതാജി. നിശ്ചയം. രേഷ്മ മാതാജി. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമ്മദിനാവൃതം. നവവിധ ഭക്തിയിൽ ശ്രവണം വഴി ഭഗവാനെ സാക്ഷാത്കരിച്ചത് ആരാണ്? ഭാർഗവി മാതാജി. മാതാജി മ്യൂട്ട്. പരീക്ഷിത് മഹാരാജ്. പരീക്ഷിത് മഹാരാജ്. നവവിധ ഭക്തിയും ഒരേ സമയം അനുഷ്ഠിച്ച് സാക്ഷാത്കാരം നേടിയ രാജാവാരാണ്? ഗ്രീഷ്മ മാതാജി. അംബരീഷ് മഹാരാജ്. ഭക്തിയുടെ സേവനത്തിന്റെ പ്രാരംഭഘട്ടമായി കണക്കാക്കപ്പെടുന്ന നവവിധ ഭക്തി ഏതാണ്? ഹൈമ മാതാജി. ശുകദേവ ഗോസ്വാമി ഏത് ഭക്തിയിലൂടെയാണ് പ്രശസ്തനായത്? കുമാരി മാതാജി. മ്യൂട്ട്. മാതാജി മ്യൂട്ട്. കീർത്തനം. ബലി മഹാരാജ് ഏത് ഭക്തിയിലൂടെയാണ് ഭഗവാനെ പ്രീതിപ്പെടുത്തിയത്? ദീപ മാതാജി. ദീപ മാതാജി മ്യൂട്ട്. ആത്മനിവേദനം. ഭക്തിയുടെ സേവനം എന്നത് അലസമായിരുന്നുള്ള ധ്യാനമല്ല, മറിച്ച് ജയലളിത മാതാജി. ജയലളിത മാതാജി പറഞ്ഞോളൂ. പ്രായോഗിക പ്രവർത്തനം. ഹരേഷ്ണ. കഴിഞ്ഞില്ലേ നമ്മുടെ 24 ക്വസ്റ്റ്യൻ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 3 എണ്ണം പഠിച്ചു. ഒന്ന്, ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ കണ്ടു. പിന്നെ വന്നിട്ട് രണ്ടാമത്തത് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു. ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു അല്ലെ? 3 എണ്ണം നമ്മൾ. മാതാജി ഒരു ഡൗട്ട് ഉണ്ട്. മാതാജി ഒരു 15ാമത്തെ ക്വസ്റ്റ്യനിലെ ഭക്തിയിൽ ക്ഷമ വേണമെന്ന് കാണിക്കാൻ നൽകിയിരിക്കുന്ന ഉദാഹരണം ഏതാണ് മാതാജി? കറക്റ്റ്. ഇതില് ഈ ഒരു കർഷകൻ വിളവെടുപ്പിന് കാത്തിരിക്കുന്നതും ഒരു നവവധു സന്താനം രണ്ടും ഒക്കെ ഒരേ തരത്തില്ലേ?
അല്ല, പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് അല്ല ഇത് നമ്മൾ നവവധു ചോദിക്കുന്നത്. നവവധു. അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ ഓക്കെ മാഡം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതും ഭക്തിയെ, അതായത് ഭക്തിയെ പുരോഗതിയിലേക്ക് നയിക്കുന്നതും കണ്ടു. അതുപോലെ തന്നെ നമ്മൾ എന്തും കണ്ടു, ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളും കണ്ടു. ഇനി നമുക്ക് അടുത്തത് ഭക്തന്മാര്, ഇനി ഒരു ഭക്തന്മാര് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം അല്ലെ. അത് ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം അതെങ്ങനെയാണ് നമ്മൾ കാണിക്കേണ്ടതെന്നാണ് അടുത്തത് പറയുന്നത്. നമ്മൾ ഈ ഭൗതിക ലോകത്ത് ചെയ്യുന്നത് തന്നെ. അപ്പൊ അതാണ് അടുത്ത 4ാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറയുന്നത്. ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹപ്രകടനങ്ങൾ അല്ലെങ്കിൽ സ്നേഹ കൈമാറ്റം എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് 4ാമത്തെ ഉപദേശം രൂപഗോസ്വാമി തരുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശീല പ്രഭുപാദ് കി ജയ്. അപ്പൊ 4ാമത്തെ ഉപദേശം, ഓം നമോ ഭഗവതേ വാസുദേവായ. ദദാതി പ്രതിഗൃഹണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. ദദാതി പ്രതിഗൃഹണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. ഇപ്പൊ ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹ കൈമാറ്റം എങ്ങനെയായിരിക്കണം? ദദാതി എന്ന് വെച്ചാൽ ദാനം ചെയ്യുക, ദാനം കൊടുക്കുക. പ്രതിഗൃഹണാതി തിരിച്ചു കിട്ടുന്നത് സ്വീകരിക്കുക. അതായത് ദാനം കൊടുക്കുകയും ചെയ്യണം, ദാനം സ്വീകരിക്കുകയും ചെയ്യണം. നമ്മൾ ഒരാൾക്ക് ദാനം കൊടുക്കണം, ദാനം സ്വീകരിക്കണം. അപ്പൊ ദദാതി പ്രതിഗൃഹണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി. ഗുഹ്യമാഖ്യാതി രഹസ്യമായിട്ടുള്ള സംഗതികള്, ഗുഹ്യമാഖ്യാതി പൃച്ഛതി. പൃച്ഛതി എന്ന് വെച്ചാൽ ചോദിച്ചു മനസ്സിലാക്കുക, രഹസ്യമായ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുക. ഒപ്പം തന്നെ എന്താണ് ഗുഹ്യമാഖ്യാതി പൃച്ഛതി, അത് രഹസ്യമായ സംഗതികള് ഗുഹ്യം ആഖ്യാതി, രഹസ്യമായ സംഗതികൾ എന്ത് ചെയ്യാ, പറയുകയും ചെയ്യാ, പൃച്ഛതി ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്യുക. അപ്പൊ 2 എണ്ണം പറഞ്ഞു. ഒന്ന് ദദാതി ദാനം ചെയ്യുന്നു, പ്രതിഗൃഹണാതി തിരിച്ചു കിട്ടിയത് സ്വീകരിക്കുന്നു, ഗുഹ്യമാഖ്യാതി രഹസ്യമായ കാര്യങ്ങൾ ചോദിക്കുന്നു, ഗുഹ്യ പൃച്ഛതി ഗുഹ്യമായ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു. ഒന്ന് ചോദിച്ചു മനസ്സിലാക്കുന്നു, അതുപോലെ തന്നെ പറഞ്ഞും കൊടുക്കുക. രണ്ടും ആഖ്യാതി വരും, അതുപോലെ തന്നെ പറഞ്ഞു കൊടുക്കുന്നത് വരും, ചോദിച്ചു മനസ്സിലാക്കുന്നതും. പിന്നെ ഭുങ്ക്തേ ഭോജയതേ ചൈവ. ഭുങ്ക്തേ എന്ന് വെച്ചാൽ ഭക്ഷിക്കുന്നു, ഭോജയതേ ഭക്ഷിപ്പിക്കുന്നു, ഷഡ്വിധം പ്രീതി ലക്ഷണം. ഈ 6 കാര്യങ്ങളാണ് എന്ത്, ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം കൈമാറ്റം അല്ലെങ്കിൽ ഭക്തന്മാരുടെ ഇടയിൽ സ്നേഹം കൂട്ടാനുള്ള കാര്യങ്ങളാണ് ഈ 6 എണ്ണം. ഒന്ന് ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക. പിന്നെന്താണ്, രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ചോദിച്ചു മനസ്സിലാക്കുക, ഭക്ഷിക്കുക, ഭക്ഷിപ്പിക്കുക. ഇപ്പൊ നമ്മളെ കുടുംബത്തിൽ അല്ലെ നമ്മളെ ബന്ധുക്കളുടെ വീട്ടിൽ നമ്മൾ പോയി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് സമ്മാനങ്ങൾ മേടിച്ചു കൊടുക്കും, അവർ നമുക്കും സാധനങ്ങൾ മേടിച്ചു തരും. നമ്മൾ അവരായിട്ട് നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ അവരായിട്ട് ഷെയർ ചെയ്യും, അവർ നമ്മളോടും ഷെയർ ചെയ്യും. നമ്മൾ അവരെ വീട്ടിൽ ഭക്ഷണത്തിന് വിളിക്കും, നമ്മൾ അവരെ വീട്ടിലും ഭക്ഷണം പോയി കഴിക്കും. ഇതൊക്കെ തമ്മിൽ എന്താണ്, നമ്മൾ തമ്മിലുള്ള ഒരു ബന്ധം കൂട്ടാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് തന്നെയാണ് ഭക്തന്മാരുടെ ഇടയിലും. ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ, സ്നേഹം വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നതെല്ലാം. അപ്പൊ എന്തൊക്കെയാണ്, ദാനം കൊടുക്കണം, ദാനം സ്വീകരിക്കണം, രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, ചോദിച്ചു മനസ്സിലാക്കണം, ഭുങ്ക്തേ ഭോജ്യതേ ഭക്ഷിക്കുകയും വേണം, ഭക്ഷിപ്പിക്കുകയും വേണം. അപ്പോൾ രഹസ്യമായ കാര്യങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുക, അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുക, അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇതാണ് ഷഡ്വിധം പ്രീതി ലക്ഷണം. 6 തരത്തിലുള്ള പ്രീതിയുടെ ലക്ഷണങ്ങളായിട്ട്, സ്നേഹത്തിന്റെ ലക്ഷണമായിട്ട് പറയുന്നത്. മനസ്സിലായത്? എളുപ്പല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്, ദദാതി പ്രതിഗൃഹണാതി ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യമായ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു, ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു. ഈ 6 കാര്യങ്ങളാണ് ഭക്തന്മാര് തമ്മിലുള്ള പ്രീതിയുടെ ലക്ഷണം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. പറയാൻ സാധിക്കും ആർക്കെങ്കിലും ഒരാൾക്ക്? ഹരേ കൃഷ്ണ. മനസ്സിലായോ? പറഞ്ഞോളൂ. മറ്റുള്ളവർക്ക് സമ്മാനങ്ങൾ നൽകുക, ദാനമായി സമ്മാനങ്ങൾ നൽകുക, അതേപോലെ തന്നെ ദാനമായി സമ്മാനങ്ങൾ സ്വീകരിക്കുക. പിന്നെ നമ്മുടെ രഹസ്യങ്ങള് വിശ്വാസപൂർവം അറിയിക്കുക, പിന്നെ സംശയങ്ങൾ വിശ്വാസപൂർവം ചോദിച്ച് മനസ്സിലാക്കുക, പ്രസാദം കൊടുക്കുക, പിന്നെ അതേപോലെ തന്നെ പ്രസാദം സ്വീകരിക്കുക.
ഇങ്ങനെ ചെയ്യുന്നത് വഴി ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് ആഴം കൂടുന്നു. ഹരേഷ്ണ, അടുത്ത ആള് പറഞ്ഞോളൂ. മറ്റുള്ളവർക്ക് ദാനമായി സമ്മാനങ്ങൾ നൽകുക, ദാനമായി ലഭിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുക, തന്റെ രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം അറിയിക്കുക, തന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ വിശ്വാസപൂർവ്വം ചോദിച്ച് മനസ്സിലാക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക എന്നീ 6 കാര്യങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാവുന്നു. ഹരേഷ്ണ, അടുത്ത ആള് പറഞ്ഞേ. ദാനം ചെയ്യുക, ദാനം സ്വീകരിക്കുക, ഭക്ഷിപ്പിക്കുക, ഭക്ഷിക്കുക, രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. 6 കാര്യങ്ങൾ അല്ലെ. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? ഈ 6 കാര്യങ്ങളാണ് ഭക്തന്മാർ തമ്മിലുള്ള പ്രീതിയുടെ ലക്ഷണം. അതായത് ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യമായ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു, പിന്നെ ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു. ഈ 6 കാര്യങ്ങള് ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാണ്. മറ്റുള്ളവർക്ക് ദാനമായി സമ്മാനങ്ങൾ നൽകുക, ദാനമായി ലഭിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുക, തന്റെ രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം അറിയിക്കുക, തന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ വിശ്വാസപൂർവ്വം ചോദിച്ചു മനസ്സിലാക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക. ഈ 6 കാര്യങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണമാണ്. ഷഡ്വിധ പ്രേമ വ്യവഹാരങ്ങൾ. സാധാരണ സാമൂഹിക ജീവിതത്തിൽ പോലും സ്നേഹമുള്ള 2 സുഹൃത്തുക്കൾ തമ്മിൽ ഈ 6 തരം വ്യവഹാരങ്ങൾ ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഭക്തന്മാർ തമ്മിൽ പ്രീതിപൂർവകമായ ഈ 6 വ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്നതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിതമായിട്ടുള്ളത്. അപ്പോൾ ഭക്തന്മാര് തമ്മിൽ ഈ പറഞ്ഞ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഏർപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിതമായിട്ടുള്ളത് തന്നെ. ഇസ്കോണുമായി ബന്ധപ്പെടുന്നതിന് ജനങ്ങൾക്ക് അവസരം ലഭ്യമാക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ അതുവഴി മുൻ പ്രസ്താവിച്ച ഷഡ്വിധ പ്രേമ വ്യവഹാരങ്ങൾ പരസ്പരം നടത്തി തന്റെ അന്തർലീന കൃഷ്ണാവബോധത്തെ പുനരുദ്ധീകരിക്കാൻ ഓരോ മനുഷ്യനും സാധിക്കും. അപ്പോൾ ഈ കൃഷ്ണാവബോധം വഴി അല്ലെങ്കിൽ ഇസ്കോൺ വഴിയിട്ട് എന്താണ് ഇസ്കോൺ വഴിയിട്ട് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി വഴി ബന്ധപ്പെടുന്നതിനുള്ള അവസരം ജനങ്ങൾക്ക് ഉണ്ടാകേണ്ടതാണ്. അതുവഴി എന്ത് സാധിക്കും? ഈ ഷഡ്വിധം, ഈ 6 തരത്തിലുള്ള പ്രേമ വ്യവഹാരങ്ങൾ പരസ്പരം കൈമാറി അവർക്ക് എന്ത് സാധിക്കും? കൃഷ്ണാവബോധത്തെ പുനരുദ്ധീകരിക്കാനായിട്ട് ഓരോ മനുഷ്യനും സാധിക്കും. സംഘ സംജായതേ കാമ എന്ന് ഭഗവത്ഗീതയിൽ 2-ാം അധ്യായം 62-ാം ശ്ലോകത്തിൽ പ്രസ്താവിക്കപ്പെട്ടിട്ടുണ്ട്. ഒരാളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അയാളുടെ കൂട്ടുകെട്ടിനനുസരിച്ചാണ് രൂപപ്പെടുന്നതും വളരുന്നതും. ഒരു സാധാരണ മനുഷ്യൻ ഭക്തന്മാരുമായി കൂടിക്കഴിയുന്നതായാൽ അവനിൽ അന്തർലീനമായ കൃഷ്ണാവബോധം തീർച്ചയായും വികസിക്കുന്നതാണ്. അപ്പോൾ എന്താ പറഞ്ഞത്? സംഘം സഞ്ചായതേ കാമ. സംഘം സഞ്ചായതേ കാമ എന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടുകെട്ട് അനുസരിച്ചാണ് എന്ത് വരുന്നത്? നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും രൂപപ്പെടുന്നത്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ 2 ശ്ലോകത്തിൽ പറഞ്ഞില്ലേ, ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള സംഘം ഒഴിവാക്കണം എന്ന്. കാരണം എന്താണ്? നമ്മുടെ കൂട്ടുകെട്ടാണ് നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും തീരുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തന്മാരുമായിട്ട് കൂടിക്കഴിഞ്ഞാല് കൃഷ്ണാവബോധം തീർച്ചയായിട്ടും വികസിക്കും. യോഗികളെന്നും ജ്ഞാനികളെന്നും കർമ്മികളെന്നും ദാനശീലരെന്നും മറ്റു പറഞ്ഞു നടക്കുന്നവരുമായി ജനങ്ങൾ കൂട്ടുകൂടരുത്. അവരുടെ സംസർഗ നിമിത്തം ആർക്കും ഒന്നും നേടാനാവില്ല. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം പ്രാപിക്കുവാൻ ഒരാൾ ശരിക്കും ആശിക്കുന്നുവെങ്കിൽ അയാൾ യഥാർത്ഥ കൃഷ്ണാവബോധ പ്രസ്ഥാനക്കാരുമായിട്ടാണ് ഇടപഴകേണ്ടത്. എന്തുകൊണ്ടെന്നാൽ പ്രസ്തുത സംഘടന മാത്രമേ ഈശ്വരപ്രേമം എങ്ങനെ വളർത്താം എന്ന കാര്യത്തെക്കുറിച്ച് വേണ്ട വിധം പ്രവർത്തിക്കുന്നുള്ളൂ. അപ്പോൾ ശരിക്കും നമ്മൾ ഇടപഴകേണ്ടത് ആരായിട്ടാണ്? കൃഷ്ണാവബോധ പ്രസ്ഥാനക്കാരുമായിട്ട് തന്നെ ഇടപഴകണം എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ഈശ്വരപ്രേമം എങ്ങനെ വളർത്താം എന്ന് പഠിപ്പിച്ചു തരുന്നത് ആര് മാത്രമാണ്? കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ മാത്രമാണ്. ദാനം കൊടുക്കുക, സ്വീകരിക്കുക. വികസിച്ചു കൊണ്ടിരിക്കുന്ന ഈ കൃഷ്ണാവബോധ സമിതിയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി ജനങ്ങൾ സംഭാവന നൽകുന്നു. കൃഷ്ണാവബോധം മാത്രം വിഷയീകരിച്ചുകൊണ്ട് പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളും മാസികകളും രൂപത്തിൽ ഞങ്ങൾ സാദരം എന്ത് നൽകുന്നുവോ അത് സ്വീകരിക്കുന്നതിൽ ജനങ്ങൾ അത്യന്തം താല്പര്യരാണ്. അപ്പോൾ കൃഷ്ണാവബോധം എന്ന ആശയത്തെ മാത്രം വിഷയീകരിച്ചുകൊണ്ട് പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളും മാസികകളുടെ രൂപത്തിൽ എന്താണോ കൊടുക്കുന്നത് അത് സ്വീകരിക്കാൻ ആര് താല്പര്യരാണ്? ജനങ്ങൾ താല്പര്യരാണ്. ഭഗവത് നാമങ്ങൾ സങ്കീർത്തനം ചെയ്യുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് ദദാതി തത്വം അനുസരിച്ചുള്ള ഉദാത്തമായൊരു ദാനകർമ്മത്തിന്റെ മഹത്തായ ദൃഷ്ടാന്തമാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ പ്രചരിപ്പിക്കുക.
അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദദാതി തത്വം അനുസരിച്ച് ഉദാത്തമായൊരു ദാനകർമ്മത്തിന്റെ ദൃഷ്ടാന്തമാണ്. ഇതേ രീതിയെക്കുറിച്ച് പ്രതിഗൃഹണാദി തത്വത്തിന് യോജിച്ച രീതിയിൽ ദിവ്യമായ ഉപഹാരങ്ങൾ സ്വീകരിക്കുന്നതിനും നാം തയ്യാറായിരിക്കണം. അപ്പൊ ദദാതി ദദാതി എന്ന് വെച്ചാൽ നമ്മൾ ദാനം കൊടുക്കുക. ദാനം ചെയ്യാൻ നമുക്ക് എന്താണ്? ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക. നമ്മൾ പറഞ്ഞില്ല, ചൈതന്യ മഹാപ്രഭു ചെയ്ത ഏറ്റവും ദാനം നൽകിയെന്നതിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ട് ആരെ പറയുന്നത്? ചൈതന്യ മഹാപ്രഭുവിനെ. കാരണം എല്ലാവർക്കും എന്താണ് പ്രദാനം ചെയ്യുന്നത്? കൃഷ്ണപ്രേമം പ്രദാനം ചെയ്യാനായിട്ട് ഭഗവാന്റെ നാമസങ്കീർത്തനാണ് പ്രചരിപ്പിക്കുന്നത്. അപ്പൊ ഏറ്റവും വലിയ ദാനം നൽകുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയായിട്ട് ആരെ പറയുന്നത്? ചൈതന്യ മഹാപ്രഭുവിനെ പറയുന്നത്. അതാണ് പറയുന്നത് ദദാതി തത്വം അനുസരിച്ച് ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യുന്നത്, പ്രചരിപ്പിക്കുക ചെയ്യുന്നത് ഏറ്റവും ഉദാത്തമായ ദാനകർമ്മത്തിന്റെ ദൃഷ്ടാന്തമാണ്. പ്രതിഗൃഹണാദി എന്ന് വെച്ചാൽ തിരിച്ചു കിട്ടുന്നത് സ്വീകരിക്കുക. അതിന് യോജിച്ച രീതിയിൽ ദിവ്യമായ ഉപഹാരങ്ങൾ സ്വീകരിക്കാനും നമ്മൾ തയ്യാറായിരിക്കണം. ദദാതി തത്വം അനുസരിച്ച് ഒരു മുതിർന്ന ഭക്തൻ തന്റെ സമ്പാദ്യത്തിൽ 50% ഈശ്വരനെയും ഈശ്വര ഭക്തന്മാരെയും സേവിക്കാൻ ചെലവാക്കേണ്ടതാണ്. അപ്പൊ നമ്മളത് രൂപഗോസ്വാമിയുടെ ആ മാതൃക നമ്മൾ എന്ത് ചെയ്യണം? പിന്തുടരേണ്ടതാണ്. ഗുഹ്യമാഖ്യാതി പൃച്ഛതി, അനുഭവസ്ഥനായ ഭക്തൻ വിസ്തരിച്ച് പറഞ്ഞു തരുന്നു. അനുഭവം കുറഞ്ഞ ഭക്തർ അത് കേട്ട് മനസ്സിലാക്കുന്നു. ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്ന വാക്കിന്റെ അർത്ഥം അതാണ്. അപ്പോൾ ഒരു ഭക്തൻ പറഞ്ഞു തരുന്നു, ഒരാൾ കേട്ട് മനസ്സിലാക്കുന്നു. അപ്പൊ അനുഭവമുള്ളവർ പറഞ്ഞു തരുന്നു, അനുഭവം കുറഞ്ഞവരത് കേട്ട് മനസ്സിലാക്കുക. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ പറ്റി ഓരോരുത്തരും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയും ഈ ഭൗതിക ലോകത്തിന്റെ സ്ഥിതിയെ പറ്റി മനസ്സിലാക്കുന്നതിന് തന്റെ മനസ്സിനെ രൂപപ്പെടുത്തുകയും വേണം. അങ്ങനെ ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്ന തത്വങ്ങൾ പ്രാവർത്തികമാക്കാം. ഇവിടെ പറയുന്നു, കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ പറ്റി ഓരോരുത്തരും അന്വേഷിച്ചു കൊണ്ടിരിക്കും. ഈ ഭൗതിക ലോകത്തിന്റെ സ്ഥിതിയെ പറ്റി മനസ്സിലാക്കുന്നതിന് തന്റെ മനസ്സ് രൂപപ്പെടുത്തുകയും വേണം. അങ്ങനെ ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്ന തത്വങ്ങൾ പ്രാവർത്തികമാക്കാം. അപ്പൊ നമുക്ക് കൃഷ്ണാവബോധത്തെ കുറിച്ച് നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിനെ കുറിച്ച് വേണ്ട കാര്യങ്ങള് നമുക്ക് പറഞ്ഞു തരാണ്. അതാണ് ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്ന് പറയുന്നത്. പാലും പഴവും നൽകി പാമ്പിനെ തീറ്റിപ്പോറ്റുന്നതിൽ അർത്ഥമില്ല. ഒരു പാമ്പിന് പാൽ കൊടുത്താൽ അതിന് വിഷം വർദ്ധിക്കുന്നു. അതേ കാരണത്താൽ മായാവാദികളും കർമ്മികളുമാകുന്ന പാമ്പുകളുടെ മുമ്പിൽ നമ്മുടെ ഹൃദയം വെളിപ്പെടുത്തരുത്. അതൊരു വിധത്തിലും സഹായകമല്ല. അപ്പൊ പാമ്പിന് പാലും പഴം കൊടുക്കുന്ന പോലെയാണ് എന്ത്? ഭക്തന്മാരല്ലാത്തവർക്ക് അല്ലെങ്കിൽ മായാവാദികൾക്ക് ഭഗവാനെ കുറിച്ച് പറയുന്നത്. അപ്പൊ അവർക്കത് കൊടുക്കുന്നത് കൊണ്ട് എന്താ ഇല്ല? ഒരു കാര്യമില്ല. അതുകൊണ്ട് അവരുടെ മുന്നില് നമ്മുടെ ഹൃദയം വെളിപ്പെടുത്തരുത്. അതൊരു വിധത്തിലും സഹായിക്കുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതായത് നമ്മൾ ആരോടാണ് പറഞ്ഞു കൊടുക്കേണ്ടത്? ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ളവരുടെ അടുത്താണ് ഈ സംഗതികൾ പറഞ്ഞു കൊടുക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി പ്രസാദം. പിന്നെ എന്താണ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞത്? ഭക്ഷിപ്പിക്കുക. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ അംഗങ്ങൾ എല്ലാ ശാഖകളിലും ഞായറാഴ്ച തോറും സ്നേഹവിരുന്ന് സംഘടിപ്പിക്കുമ്പോൾ തങ്ങളോട് കൂടിയിരുന്ന് ഭക്ഷിക്കുവാൻ എല്ലാ അംഗങ്ങളെയും അനുഭാവികളെയും ക്ഷണിക്കാറുണ്ട്. തത്പരന്മാരായ അനേകം ജനങ്ങൾ പ്രസാദത്തെ മാനിക്കുന്നതിനായി വരാറുണ്ട്. മാത്രമല്ല, സാധിക്കുമ്പോഴെല്ലാം അവർ സമിതിയിലെ അംഗങ്ങളെ സ്വന്തം വസതിയിലേക്ക് ക്ഷണിച്ചാനയിക്കുകയും വിഭവസമൃദ്ധമായ പ്രസാദ സദ്യ നൽകി അവരെ ഊട്ടുകയും ചെയ്യാറുണ്ട്. ഇപ്രകാരം സമിതിയിലെ അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും പരസ്പര ഗുണലാഭം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ പ്രസാദം നൽകുന്നു, പ്രസാദം സ്വീകരിക്കുന്നു, അല്ലെ? ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ നമുക്കറിയാം, കൃഷ്ണാവബോധ സമിതിയിലെല്ലാം ഞായറാഴ്ചകളിലും എന്ത് നടക്കാറുണ്ട്? സത്സംഗങ്ങൾ നടക്കാറുണ്ട്. സ്നേഹവിരുന്ന് സത്സംഗങ്ങൾ നടക്കാറുണ്ട്. അപ്പൊ അവിടെ എന്താണ്? അവിടെ പ്രസാദം എല്ലാവർക്കും എന്ത് ചെയ്യും? പ്രസാദം നൽകാറുണ്ട്. എല്ലാ അംഗങ്ങളെയും അനുഭാവികളെയും പ്രസാദം ഭക്ഷിക്കാനായിട്ട് ക്ഷണിക്കും. അപ്പോൾ പ്രസാദത്തെ മാനിക്കുന്നതിനായിട്ട് ജനങ്ങൾ അനേകം വരാറുണ്ട്. അപ്പോൾ ഇതെന്താണ്? സ്വന്തം. പിന്നെ അതുപോലെ തന്നെ അവിടെ സമിതിയിലുള്ള അംഗങ്ങള് സ്വന്തം വസതികളിലേക്കും എല്ലാവരെയും ക്ഷണിക്കും. വിഭവ സമൃദ്ധമായ പ്രസാദ സദ്യക്ക് നൽകി അവരെ ഊട്ടുകയും ചെയ്യും. അതാണ് എന്താണ്? പ്രസാദം നൽകുന്നു, അതായത് ഭക്ഷിക്കുന്നു, മാത്രമല്ല ഭക്ഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പരസ്പരം രണ്ടു കൂട്ടരും എന്ത് ചെയ്യാണ്? ഭക്തന്മാർ തമ്മിലുള്ള ഒരു സ്നേഹം കൂട്ടാണ് ചെയ്യുന്നത് അവിടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇതിൽ പറഞ്ഞത് ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹം വർദ്ധിപ്പിക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ കണ്ടത്. എങ്ങനെയാ പറഞ്ഞത്? ഇതിൽ പറഞ്ഞു, ദാനം ചെയ്യുന്നു, ദാനം സ്വീകരിക്കുന്നു, പിന്നെ അതുപോലെ തന്നെ രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ചോദിച്ചു മനസ്സിലാക്കുന്നു, പിന്നെ ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു. ഈ 6 കാര്യങ്ങളാണ് എന്ത്? ഭക്തന്മാരുടെ പ്രീതിയുടെ ലക്ഷണം. ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞ 6 കാര്യങ്ങൾ.
പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ട് ഇതില്? ഇതിലുള്ളതില് ഹരേ കൃഷ്ണ. അപ്പൊ നാലാമത്തെ ഉപദേശം അതാണ് പറഞ്ഞത്. അപ്പൊ ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം എങ്ങനെയാണ് നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ദാനം കൊടുക്കണം, ദാനം സ്വീകരിക്കണം. അതുപോലെ തന്നെ രഹസ്യമായ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കണം. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചോദിച്ചു മനസ്സിലാക്കാം. പിന്നെ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. ഒപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? പ്രസാദം കൊടുക്കുകയും ചെയ്യാം, പ്രസാദം സ്വീകരിക്കുകയും ചെയ്യാം, ഭക്ഷിക്കുകയും ചെയ്യാം, ഭക്ഷിപ്പിക്കുകയും ചെയ്യാം. ഈ 6 കാര്യങ്ങളാണ് ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണം, അല്ലെങ്കിൽ പ്രീതി വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് ഈ 6 എണ്ണം പറയുന്നത്. ക്ലിയർ ആയോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഇനി അടുത്തത് ഇപ്പൊ നമുക്കറിയണം. അപ്പൊ ഇനി ആരാണ് ഭക്തൻ എന്നറിയണം അല്ലെ? ഇപ്പൊ നമ്മളോട് പറഞ്ഞെന്താണ്? എല്ലാവരോടും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു അല്ലെ? കാരണം എന്താണ്? നമ്മൾ പറഞ്ഞു മായാവാദികളെ പോലുള്ളവരെ കുറിച്ച് നമ്മളെടുത്ത് പറഞ്ഞു. അവിടെ എന്താണ്? ആഗ്രഹമുള്ളവർക്കാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്, എല്ലാവരുടെ നമ്മൾ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇനി നമുക്ക് എന്തറിയണം? ഭക്തന്മാരെ കുറിച്ച് അറിയണം. ആർക്കാണ് നമ്മൾ ദാനം കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ആരിൽ നിന്നാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, ആരോടാണ് രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ എല്ലാവരും നമുക്ക് വീട്ടിൽ വിളിച്ച് നമുക്ക് പ്രസാദം നൽകാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ നമുക്ക് എങ്ങനെയുള്ളവരെയാണ് നമ്മൾ വിളിക്കേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കണം. അപ്പൊ ഭക്തന്മാര് തമ്മിലുള്ള ആ തലങ്ങൾ, ഭക്തന്മാര് ആരൊക്കെയാണ്? ഭക്തന്മാരെ കാറ്റഗറി തിരിച്ചു പറയുകയാണ്. ഇനി അടുത്തത് ആരൊക്കെയാണ്, ഏതൊക്കെ ഭക്തന്മാര് എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് അടുത്ത 5ാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറയുന്നത്. ഭക്തന്മാരുടെ തലങ്ങള്, ഓരോ ഭക്തന്മാരുടെ തലങ്ങളാണ് അടുത്ത് പറഞ്ഞത്. ഓരോ ഭക്തന്മാരെ നമ്മൾ എങ്ങനെ സമീപിക്കണം എന്നുള്ളതാണ് 5ാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറയുന്നത്. ഉപദേശാമൃതം ശ്ലോകം 5. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. 5ാമത്തെ ഉപദേശം. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതി ശൂന്യ ഹൃദമീപ്സിത സങ്കല്പ്യ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതി ശൂന്യ ഹൃദമീപ്സിത സങ്കല്പ്യ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസേന്ദ്രിയത. അതായത് ഇവിടെ പറയുന്നത് കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയത. കൃഷ്ണ അതായത് ആരുടെ വാക്കിലാണോ, ഏതൊരുവന്റെ വാക്കിലാണോ കൃഷ്ണ എന്ന പുണ്യനാമമുള്ളത്, അതായത് കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്നവൻ ആരാണോ അവനെ നമ്മൾ എന്ത് ചെയ്യണം? മനസാന്ദ്രിയത. അവനെ നമ്മൾ എന്ത് ചെയ്യണം? മനസാന്ദ്രിയത, മനസ്സുകൊണ്ട് ആദരിക്കണം. അപ്പൊ ഏതൊരു വ്യക്തിയായാലും കൃഷ്ണ എന്ന നാമം ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ അവനെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കണം. അത് പറയുന്നത് കൃഷ്ണേതി യസ്യ ഗിരിതൻ മനസാന്ദ്രിയത. ആരാണോ അവന്റെ വാക്കില് കൃഷ്ണ എന്ന് വന്നിട്ടുണ്ടെങ്കിൽ, കൃഷ്ണ എന്ന നാമം ഉച്ചരിച്ചിരിക്കുന്ന വ്യക്തിയെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ട് ആദരിക്കണം. മനസാന്ദ്രിയത, മനസ്സുകൊണ്ട് ആദരിക്കണം. ഇനി 2ാമത്തെ കാറ്റഗറി പറയുന്നു. ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം. അപ്പൊ ദീക്ഷാസ്തി ചേത് വിധിപ്രകാരം ദീക്ഷ സ്വീകരിച്ച വ്യക്തിയാണ്. ദീക്ഷാസ്തി ചേത് എന്താ പറഞ്ഞത്? ദീക്ഷ ഉണ്ടെങ്കിൽ ഭജന്തം ഈശം, അതായത് അങ്ങനെ ഭജന്തം ഈശം ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനാണെങ്കിൽ അവനെ നമ്മൾ എന്ത് ചെയ്യണം? പ്രണാമം ചെയ്യണം. അതായത് ആ ഭക്തനെ നമസ്കാരം ചെയ്തുകൊണ്ട്, പ്രണാമം ചെയ്തുകൊണ്ട് നമ്മൾ ആദരിക്കണം. അതായത് വിധിപ്രകാരം ദീക്ഷ സ്വീകരിച്ചൊരു ഭക്തനാണെങ്കിൽ ഭഗവാന്റെ നാമം ഏത് സമയത്തും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന, ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന, ദീക്ഷ സ്വീകരിച്ച ഒരു ഭക്തനെ നമ്മൾ എങ്ങനെ ആദരിക്കണം? പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. അപ്പൊ ഒന്നാമത്തത് ഏതൊരു വ്യക്തിയാണോ ഭഗവാന്റെ നാമം ജപിക്കുന്നത്, കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്ന ഭക്തനെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കണം. വിധിപ്രകാരം ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന് പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. അപ്പൊ 2ാമത്തെ മനസ്സിലായി, 1ാമത്തെ മനസ്സിലായി ഇല്ലേ? ഇനി 3ാമത്തെ
മൂന്നാമത്തെ എന്താ പറയണത്? ശുശ്രൂഷയ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കലഭ്യ. മൂന്നാമത്തെ എന്താ പറഞ്ഞത്? ശുശ്രൂഷ ചെയ്ത്, അത് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന, ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന, മറ്റൊന്നിലേക്കും വ്യതിചലിക്കാത്ത, അന്യരെ നിന്ദിക്കാത്ത ഹൃദയത്തോട് കൂടിയ ആ ഭക്തനെ നമ്മൾ എന്ത് വേണം? ശുശ്രൂഷ കൊണ്ട്, അതായത് സേവനം ചെയ്തുകൊണ്ടാതിരിക്കണം. സേവനം ചെയ്തുകൊണ്ടാണ് ആ ഭക്തനെ ആദരിക്കണം. അപ്പൊ 3 തരത്തിലുള്ള ഭക്തന്മാരെയാണ് പറയുന്നത്. ഒന്നാമത്തത് തുടക്കത്തിലുള്ള ഭക്തന്മാര്, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന, കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്ന ഒരു ഭക്തനെ, ഒരു വ്യക്തിയെ നമ്മൾ എന്ത് വേണം? മനസ്സുകൊണ്ട് ആദരിക്കണം. വിധിപ്രകാരം ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. പിന്നെ മൂന്നാമത്തെ എന്താ പറയണത്? മറ്റുള്ളവരെ ആരെ നിന്ദിക്കാത്ത, ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ശുദ്ധ ഹൃദയത്തോട് കൂടിയ ഭക്തന് സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അപ്പൊ 3 തരത്തില് ആണ് ഭക്തന്മാരെ നമ്മൾ കാണേണ്ടത്. ഒന്ന് തുടക്ക ഭക്തന്മാര്, രണ്ടാമത്തത് മധ്യത്തിൽ വരുന്ന ഭക്തന്മാര്, മൂന്നാമത്തത് കുറെ ഉയർന്ന ഭക്തന്മാര്. അപ്പൊ 3 തരത്തിലുള്ള ഭക്തന്മാരായിട്ട് നമുക്ക് തിരിക്കാം. ഒന്നാമത്തെ ഭക്തന്മാര്, ആ ഭക്തന്മാരെ നമ്മൾ എന്ത് ചെയ്യാ? മനസ്സുകൊണ്ട് ആദരിക്കണം. കൃഷ്ണന്റെ നാമം ഉച്ചരിക്കുന്നവരാണ്, അവരെ മനസ്സുകൊണ്ട് ആദരിക്കണം. ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിക്കുന്നവരെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. പിന്നെ മറ്റുള്ളവരെ നിന്ദിക്കാത്ത, പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ നാമം ഭജിച്ചു കൊണ്ടിരിക്കുന്ന ആ ഭക്തനെ നമ്മൾ എന്ത് വേണം? ശുദ്ധ ഭക്തന്മാരെ, വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാത്ത, ഭഗവാനെ ഭജിച്ചുകൊണ്ട് മാത്രം ഇരിക്കുന്ന, ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയ ഭക്തനെ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. മനസ്സിലായോ പറഞ്ഞത്? ഹരേ കൃഷ്ണ. മനസ്സിലായി. പറയാൻ പറ്റുമോ? പറയാമല്ലോ ജി. ഹരേ കൃഷ്ണ. കൃഷ്ണ എന്ന നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ആദരിക്കണം. വിശ്വാസപൂർവം വിധിപ്രകാരം ദീക്ഷയെടുത്തിട്ടുള്ള ഭക്തനെ, നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ പ്രണമിക്കണം. പിന്നെ അന്യനെ പറ്റി ദോഷം പറയാതെ, മനസ്സുകൊണ്ട് വ്യതിചലിക്കാതെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ സേവനം ചെയ്യണം. സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ അപ്പൊ നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്ന ഭക്തനെ നമ്മള് മനസ്സുകൊണ്ട് ആദരിക്കണം. രണ്ടാമത്തത്, ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. മറ്റുള്ളവരെ നിന്ദിക്കാത്ത ശുദ്ധ ഹൃദയത്തോട് കൂടിയ ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭക്തനെ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അങ്ങനെ 3 തരത്തിലുള്ളവരെ കുറിച്ചാ പറഞ്ഞത്. ഒരാൾക്കും കൂടി പറയാവോ? കൃഷ്ണനാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ആളെ മനസ്സുകൊണ്ട് ആദരിക്കണം. വിധിപ്രകാരം ദീക്ഷ സ്വീകരിച്ച ഭക്തനെ പ്രണാമം കൊണ്ട് ചെയ്ത് സ്വീകരിക്കണം. മറ്റുള്ളവരെ നിന്ദിക്കാതെ ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നവരെ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഹരേ കൃഷ്ണ. ഒരാളും കൂടി പറയാവോ? ഹരേ കൃഷ്ണ. ഏതൊരു ഭക്തനാണോ കൃഷ്ണനാമം ഉച്ചരിക്കുന്നത് അയാളെ മനസ്സുകൊണ്ട് ആദരിക്കണം. ഒരു ഗുരുവിൽ നിന്നും വിധിപ്രകാരം ദീക്ഷ എടുത്ത ഭക്തനെ നമസ്കാരം ചെയ്ത് പ്രണാമം ചെയ്ത് ആദരിക്കണം. മറ്റുള്ളവരെ നിന്ദിക്കാതെ ഭഗവാന്റെ നാമം ജപിക്കുന്ന ഭക്തനെ സേവനം ചെയ്ത് ആദരിക്കണം. ഹരേ കൃഷ്ണ. ദീപമാതാജി പറഞ്ഞോളൂ, പറയാൻ പോയതല്ലേ? ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം. പിന്നെ ഒരു ദീക്ഷ സ്വീകരിച്ച ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം. പിന്നെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുകയും ചെയ്യുന്നവരെ തീരെ ഇല്ലാത്ത ഹൃദയത്തോടു കൂടിയവനുമായ ശുദ്ധ ഭക്തന്മാരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടി കഴിയുകയും വേണം. സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിവിടെ പറഞ്ഞത് ഭഗവാൻ കൃഷ്ണന്റെ
പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം. ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ചാദരിക്കണം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെ ഇല്ലാത്ത ഹൃദയത്തോടു കൂടിയവനുമായ ശുദ്ധ ഭക്തന്മാരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും വേണം. അപ്പോൾ ഇവിടെ 3 തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഈ 3 തരത്തിലുള്ള ഭക്തന്മാർക്ക് ഓരോ പേരുകളുണ്ട്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ആദ്യത്തെ ഭഗവാന്റെ നാമം, കൃഷ്ണന്റെ നാമം ഉച്ചരിക്കുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ആദരിക്കണം. അവരെ നമ്മൾ കനിഷ്ഠ ഭക്തർ എന്ന് പറയും. കനിഷ്ഠ ഭക്തർ, തുടക്കത്തിലുള്ള ഭക്തന്മാര്. രണ്ടാമത്തേത് ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന്മാരെ മധ്യമ ഭക്തർ എന്ന് പറയും. മധ്യമ ഭക്തർ, മധ്യത്തിലുള്ളത്. മൂന്നാമത്തത് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന മറ്റുള്ളവരെ നിന്ദിക്കാത്ത ഹൃദയത്തോട് കൂടിയ ആ ഭക്തന്മാരെ ഉത്തമ ഭക്തന്മാരെന്ന് പറയും. അവരെ നമ്മള് ഉത്തമ ഭക്തർ എന്ന് പറയും. അപ്പൊ 3 തരത്തിലുള്ള ഭക്തന്മാർ: ഉത്തമ ഭക്തര്, മധ്യമ ഭക്തര്, കനിഷ്ഠ ഭക്തർ. അതാണ് ഈ 3 പേർക്കും പറയുന്ന പേര്. മധ്യമ ഭക്തർ, മധ്യമാധികാരി അല്ലെങ്കിൽ ഉത്തമാധികാരി, കനിഷ്ഠാധികാരി എന്നും പറയാം, അല്ലെങ്കിൽ ഭക്തർ എന്നും പറയാം. ഉത്തമാധികാരി, മധ്യമാധികാരി, കനിഷ്ഠാധികാരി, അല്ലെങ്കിൽ കനിഷ്ഠ ഭക്തർ, മധ്യമ ഭക്തർ, ഉത്തമ ഭക്തർ. അങ്ങനെയാണ് ഈ 3 പേരെ നമ്മൾ പറയുന്നത്. അപ്പൊ ഇനി അതാണ് പറയുന്നത്. അപ്പൊ ഇനി നമ്മൾ ഇങ്ങനെ പറഞ്ഞാലും ഇത് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. ഫസ്റ്റ് കനിഷ്ഠാധികാരിയെ കുറിച്ചാണ് പറയുന്നത്. ഈ കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാല് ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്നതിൽ പ്രാരംഭോപദേശം നേടി കൃഷ്ണനാമം കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്തിമാർഗ നവാഗതനാണ് കനിഷ്ഠാധികാരി. അവനെ ഒരു കനിഷ്ഠ വൈഷ്ണവൻ എന്ന് കരുതി മനസ്സിൽ അവനോട് ആദരവ് പുലർത്തണം. അപ്പൊ ഇവിടെ കനിഷ്ഠ ഭക്തന്മാരെന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ പറഞ്ഞു നാമം ജപിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ആര്? കനിഷ്ഠ ഭക്തന്മാരെന്ന് പറയുന്നത്. അപ്പൊ അവരോട് നമുക്ക് മനസ്സിൽ നമ്മൾ എന്ത് ചെയ്യണം? അവരെ നമ്മൾ ആദരിക്കണം. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 2-ാം അധ്യായം 47-ാം ശ്ലോകത്തിൽ പറയുന്നു: അർച്ചായമേവ ഹരയേ പുജാം യശ്രദ്ധയേ ഹതേ നാതത് ഭക്തേഷു ചാന്യേഷു സാ ഭക്ത പ്രാകൃത സ്മൃതഃ. ശ്രദ്ധയോടുകൂടി ഭഗവത് വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ ചെന്ന് ആരാധിക്കുന്നവനും എന്നാൽ ഭഗവത് ഭക്തന്മാരോടോ സാമാന്യ ജനങ്ങളോടോ വേണ്ട വിധം പെരുമാറാൻ അറിയാത്തവനുമായ ഒരാൾ പ്രാകൃത ഭക്തനാണ്, അതായത് കനിഷ്ഠാധികാരിയാണ്. അപ്പൊ ഈ കനിഷ്ഠാധികാരികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ കനിഷ്ഠാധികാരികളുടെ ധാരണ എന്താണ്? അമ്പലത്തിൽ പോയാൽ മാത്രമേ നമുക്ക് ആരെ കാണാൻ സാധിക്കുള്ളൂ? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ എവിടെ മാത്രമേ ഉള്ളൂ? അമ്പലത്തിൽ മാത്രം, ക്ഷേത്രങ്ങളിൽ മാത്രമേ ഭഗവാനുള്ളൂ. അപ്പൊ അവിടെ പോയാൽ മാത്രമേ നമുക്ക് ആരെ കാണാൻ സാധിക്കുള്ളൂ? ഭഗവാനെ ദർശിക്കാനായിട്ട്, ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ എന്നാണ് ആര് ചിന്തിക്കുന്നത്? കനിഷ്ഠ ഭക്തന്മാർ ചിന്തിക്കുന്നത്. മാത്രമല്ല അവർക്ക് എന്തറിയില്ല? വേണ്ട വിധം സാമാന്യ ജനങ്ങളോട് പെരുമാറാൻ അറിയാത്തവരുമാണ് ആര്? കനിഷ്ഠ ഭക്തന്മാര്. കനിഷ്ഠ ഭക്തന്മാര് ഭഗവാന്റെ ഭക്തന്മാരോടോ അല്ലെങ്കിൽ അങ്ങനെ ഭഗവാന്റെ ഭക്തന്മാരോട് വേണ്ട വിധത്തിൽ പെരുമാറാനായിട്ട് അറിയാത്തവരാണ് കനിഷ്ഠ. കാരണം അവർക്കറിയില്ല ആരാണ് മധ്യമ ഭക്തർ, ആരാണ് ഉന്നത ഭക്തർ എന്നുള്ളതൊന്നും അവർക്ക് മനസ്സിലാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോരുത്തരോടും എങ്ങനെ പെരുമാറണം എന്നുള്ളതും ആർക്കറിയില്ല? കനിഷ്ഠ ഭക്തന്മാർക്ക് അറിയില്ല. അപ്പൊ കനിഷ്ഠ ഭക്തന്മാരെന്ന് പറഞ്ഞാല് വിഗ്രഹത്തിൽ ചെന്ന് ഭഗവാനെ ആരാധിക്കുക. കാരണം അവരുടെ ധാരണ എന്താണ്? ഭഗവത് വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ ചെന്നിട്ട് ആരാധിക്കുക. കാരണം അവിടെ ചെന്നാൽ മാത്രമേ ഭഗവാനെ ആരാധിക്കാനായിട്ട്, ഭഗവാനെ ദർശിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് ആരുടെ ധാരണ? കനിഷ്ഠ ഭക്തന്മാരെ ധാരണ. അപ്പൊ അതുകൊണ്ട് അവർക്ക് പിന്നെ അതുപോലെ തന്നെ അവർക്ക് എന്തറിയില്ല? അവർക്ക് എല്ലാവരോടും പെരുമാറേണ്ടത് എങ്ങനെയാണെന്ന് അവർക്കറിയില്ല. കാരണം ഉത്തമ ഭക്തന്മാരാരാണ്, മധ്യമ ഭക്തന്മാരാരാണെന്നൊന്നും അവർക്ക് അറിയില്ല. അങ്ങനെയുള്ളവരാണ്. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ മാറ്റം സംഭവിക്കുന്നതാണ് ആര്? കനിഷ്ഠ ഭക്തന്മാര്. കാരണം ഇവര് ഉറച്ച മനസ്സോട് കൂടിയവരല്ല ഇവര്. അപ്പൊ ഇവരോട് ഇന്ന് വേറെ ആരെങ്കിലും പറയാണ് ഇത് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇത് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞാൽ അവര് പെട്ടെന്ന് തന്നെ അവർക്ക് എന്ത് വരും? അവരിത് മാറ്റിവെച്ച് വേറെ ചെയ്യാൻ തുടങ്ങും. അങ്ങനെയുള്ളവരായിരിക്കും ആര്? കനിഷ്ഠ ഭക്തന്മാര്. പെട്ടെന്ന് തന്നെ അവർക്ക് മാറാനായിട്ടുള്ള സാധ്യതയുള്ളവരാണ് ആര്? കനിഷ്ഠ ഭക്തന്മാരെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തത് മധ്യമ ഭക്തന്മാർ അല്ലെങ്കിൽ മധ്യമാധികാരികൾ എന്ന് പറയുന്നത് ശരിയായ ആചാര്യൽ നിന്ന് ഭക്തിമാർഗത്തിൽ ഉപദേശ ദീക്ഷ നേടി ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നതിൽ നിരന്തരം വ്യാപരിക്കുന്നവരാണ് മധ്യമാധികാരി. മധ്യമാധികാരി ഭക്തിമാർഗത്തിൽ ഇടനിലയിൽ നിൽക്കുന്നു. അപ്പൊ മധ്യമാധികാരി വരുന്നത്
ഉത്തമാധികാരിക്കും കനിഷ്ഠാധികാരിക്കും ഇടയിലാണ് മധ്യമാധികാരി വരുന്നത്. ഒരു ശരിയായിട്ടുള്ള ഒരു ആചാര്യനിൽ നിന്ന് ഉപദേശ ദീക്ഷ നേടി ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നതിൽ നിരന്തരം വ്യാപിക്കുന്നവരാണ് ആര്? മധ്യമാധികാരികള്. ഇവിടെ ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 2-ാം അധ്യായം 46-ാം ശ്ലോകത്തിൽ പറയുന്നു, ഈശ്വരേതദ ദീനേഷു ബാലിശേഷു ദിഷൽസു ച പ്രേമ മൈത്രി കൃപോപേക്ഷ യാ കരോതി സ മധ്യമഃ. മധ്യമാധികാരി എങ്ങനെയാണ്? പുരുഷോത്തമനായ ഭഗവാനെ പരമപ്രേമഭാജനമായി കരുതി ആരാധിക്കുന്നു. അപ്പൊ ഭഗവാനെ പ്രേമഭാജനമായിട്ട് കരുതി ആരാധിക്കുന്നവരാണ് മധ്യമാധികാരികള്. ഭഗവത് ഭക്തന്മാരിൽ മൈത്രിയോട്, ഭഗവാന്റെ ഭക്തന്മാരോട് മൈത്രി ഭാവത്തോട് പെരുമാറുന്നു. അജ്ഞാനികളിൽ കൃപയോട് പെരുമാറുന്നു. അജ്ഞാനികളോട് വളരെയധികം കൃപയോടുകൂടി പെരുമാറുന്നു. അസൂയാലുക്കളിൽ ഉപേക്ഷാ ബുദ്ധിയോട്, അസൂയാലുക്കളെ അവരെന്ത് ചെയ്യാണ്? അവഗണിക്കുന്നു. ഇത്തരത്തിലാണ് ആര് പെരുമാറുന്നത്? മധ്യമാധികാരി. അപ്പൊ മധ്യമാധികാരി ഭഗവത് ഭക്തന്മാരോട് മൈത്രി ഭാവത്തിലും അജ്ഞാനികളോട് കൃപയോടും അസൂയാലുക്കളെ ഉപേക്ഷ കാണിക്കുന്നു. അവരെ മാറ്റി നിർത്തുന്നവരാണ് ആര്? മധ്യമാധികാരികള്. ശാസ്ത്രജ്ഞാനം ദൃഢമായി ഉറച്ചിട്ടില്ലെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനത്തിൽ ഉറച്ച വിശ്വാസം കൈവളർത്തി നിശ്ചിത ഭക്തിയുടെ സേവനത്തിൽ വീഴ്ച കൂടാതെ നടത്തുന്ന ഒരാൾ മധ്യമാധികാരി ഗണിക്കപ്പെടേണ്ടതാണ്. ചൈതന്യ ചരിതാമൃതം മധ്യലീല 22:67 പറഞ്ഞു. അപ്പൊ ഇവർക്ക് എന്തുണ്ടാവണമെന്നില്ല? ശാസ്ത്രത്തിൽ വളരെയധികം ഗാഢമായിട്ടുള്ള അറിവുണ്ടാകണമെന്നില്ല. പക്ഷെ മഹാമന്ത്രത്തിലും ഭഗവാനിലും വിശ്വാസമുള്ളവരായിരിക്കും അവര്. അപ്പൊ അങ്ങനെയുള്ളവരാണ് ആര്? മധ്യമാധികാരികൾ എന്ന് പറയുന്നത്. അപ്പൊ മധ്യമാധികാരി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ ഒരു ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ് മധ്യമാധികാരികള്. ഭഗവാനെ പ്രേമഭാജനമായി കരുതി ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ നാമം നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ ഭക്തന്മാരോട് മൈത്രിയോടുകൂടിയും അജ്ഞാനികളോട് കൃപയോടുകൂടിയും അതുപോലെ തന്നെ അസൂയാലുക്കളെ ഉപേക്ഷാ ബുദ്ധിയോടുകൂടിയും കൈകാര്യം ചെയ്യുന്നവർ അല്ലെങ്കിൽ പെരുമാറുന്നവരാണ് ആര്? മധ്യമാധികാരികള്. അവർക്ക് എന്തുണ്ടാവണമെന്നില്ല? ശാസ്ത്രജ്ഞാനം വലിയ കാര്യത്തിൽ ഉണ്ടാകണമെന്നില്ല. പക്ഷെ അവർക്ക് എന്താണ്? ഭഗവാനിലും ഭഗവാന്റെ നാമത്തിലും ഉറച്ച വിശ്വാസമുള്ളവരായിരിക്കും ആര്? മധ്യമാധികാരികൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഉത്തമാധികാരി. ഉത്തമാധികാരി എന്ന് പറഞ്ഞാൽ ആചാര്യന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. ആചാര്യന്മാര് ആ ലെവലിലുള്ളവരൊക്കെ ഉത്തമാധികാരികളാണ്. ഭഗവത് ഭക്തിയിൽ ബഹുദൂരം പുരോഗമിച്ച സമുന്നതനായ ഒരു ഭാഗവതനാണ് ഉത്തമാധികാരി. മറ്റുള്ളവരെ കുറിച്ച് ദൂഷണം പറയുന്നതിലൊന്നും ഉത്തമാധികാരിക്ക് യാതൊരു താല്പര്യവും കാണുകയില്ല. അയാളുടെ ഹൃദയം തികച്ചും നിഷ്കളങ്കമാണ്. അവൻ ദോഷസ്പർശമില്ലാത്ത കൃഷ്ണാവബോധത്തിന്റെ സ്ഥിതിയിലേക്ക് എത്തിയവനാണ്. ഉത്തമാധികാരി എന്ന് പറഞ്ഞാല് ഭഗവത് ഭക്തിയിൽ ബഹുദൂരം പുരോഗമിച്ച ഒരു ഭാഗവതനാണ് ആര്? ഉത്തമാധികാരി എന്ന് പറയുന്നത്. മറ്റുള്ളവരെ കുറിച്ച് ദൂഷണം പറയാനൊന്നും ആർക്ക് താല്പര്യം ഉണ്ടാവില്ല? ഉത്തമാധികാരിക്ക് താല്പര്യം ഉണ്ടാവില്ല. അയാളുടെ ഹൃദയം എപ്പോഴും നിഷ്കളങ്ക ഹൃദയമായിരിക്കും. അവൻ ദോഷസ്പർശമില്ലാത്ത കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ സ്ഥിതിയിലേക്ക് എത്തി ഏറ്റവും ഉയർന്ന ലെവലിലേക്ക് എത്തിയവനാണ് ആര്? ഉത്തമാധികാരി. എപ്പോഴും കൃഷ്ണനെ സ്മരിച്ചും ഭഗവാന്റെ പുണ്യനാമം പ്രചരിപ്പിക്കുന്നതിനുള്ള ഉപായങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടും കഴിയുന്നവൻ ലോകത്തിന്റെ കൃഷ്ണാവബോധ പ്രസ്ഥാനം വ്യാപിക്കുക മാത്രമേ തനിക്ക് കർത്തവ്യമായിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നു. അത്തരത്തിൽപ്പെട്ടവരാണ് ഉത്തമാധികാരികൾ. ഉത്തമാധികാരികൾ എന്താ ചെയ്യുന്നത്? ഏതു സമയത്തും ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാനുള്ള ഉപായങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ഏത് തരത്തിലാണ് ഈ ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നതിനെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതും അത് തന്റെ കർത്തവ്യമായിട്ട് ഏറ്റെടുത്ത് ചെയ്യുന്നവരുമാണ് ആര്? ഉത്തമാധികാരികൾ. ശ്രീ രൂപഗോസ്വാമിയുടെ ദൃഷ്ടിയിൽ അത്തരം മഹാഭാഗവതനുമായി അഥവാ പൂർണ്ണ വൈഷ്ണവനുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതും അയാളെ സേവിക്കുന്നതും ഏറ്റവും അഭികാമ്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഉത്തമ ഭക്തന്മാരുമായിട്ട് ഏർപ്പെടാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ ഇടപെടാൻ സാധിക്കുന്നത്, അവരെ സേവിക്കാൻ സാധിക്കുന്നതൊക്കെ ഏറ്റവും വലിയ മഹത്തായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്? രൂപഗോസ്വാമി പറയുന്നത്. ഉത്തമാധികാരിയെ വൈഷ്ണവനെ ആചാര്യനായി സ്വീകരിക്കണം. അപ്പൊ ഒരു ഉത്തമാധികാരിക്ക് മാത്രമാണ് ആരാകാൻ സാധിക്കുന്നത്? ആചാര്യനാകാൻ സാധിക്കുന്നത്. തന്റെ കയ്യിലുള്ളതെല്ലാം അദ്ദേഹത്തിന് സമർപ്പിക്കണം. തൻ്റെതായി എന്തുണ്ടോ അതെല്ലാം ആചാര്യന് സമർപ്പിക്കേണ്ടതാണെന്നും അനുശാസിച്ചിട്ടുണ്ട്. അപ്പോൾ കയ്യിലുള്ളതൊക്കെ ആചാര്യന് സമർപ്പിക്കാം. തന്റെ കയ്യിൽ എന്തുണ്ടോ അതെല്ലാം ആചാര്യന് സമർപ്പിക്കേണ്ടതാണെന്നും അനുശാസിക്കുന്നുണ്ട്. അധപതിച്ച് കിടക്കുന്ന അനേകം ആളുകളെ സമുദ്ധരിച്ച് വൈഷ്ണവത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ള വൈഷ്ണവനെ ഉത്തമാധികാരിയായി പരിഗണിക്കാമെന്ന് ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ ഒരു പ്രായോഗിക സൂചന നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അധപതിച്ച് കിടക്കുന്ന ജനങ്ങളെ
സമുദ്ധരിച്ചുകൊണ്ട് വൈഷ്ണവത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ള വ്യക്തിയെ നമുക്ക് ആരായിട്ട് കണക്കാക്കാം? ഉത്തമാധികാരിയായിട്ട് കണക്കാക്കാം എന്നാണ് ഭക്തി വിനോദ് ഠാക്കൂർ പറയുന്നത്. അപ്പൊ അതാണ് ഉത്തമാധികാരി എന്ന് പറയുന്നത്. ഈ ഈശ്വരന്റെ നാമവും ഈശ്വരനും തമ്മിൽ വ്യത്യസ്തരല്ലെന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നത് എത്രയോ ഉത്കർഷദായകമാണ്. അപ്പൊ വൈകല്യം കൂടാതെ 10 തരം നാമാപരാധങ്ങൾ ഉള്ളതിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരാൾ ശ്രദ്ധാപൂർവം ജപിക്കുന്ന പക്ഷം അയാൾ അനുക്രമം ഉയർന്ന് ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ വ്യത്യാസമില്ലെന്ന് അറിയുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നു. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാന്റെ പുണ്യനാമം ജപിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ വൈകല്യം കൂടെ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ വൈകല്യം കൂടാതെ 10 നാമാപരാധങ്ങളാണുള്ളത്. ആ 10 നാമാപരാധങ്ങളിൽ ഒന്നുപോലും ഇല്ലാതെ, അതാണ് വൈകല്യങ്ങൾ എന്ന് പറഞ്ഞാൽ നാമാപരാധങ്ങൾ, അതൊന്നും ഇല്ലാതെ നാമം ജപിക്കാനായിട്ട് സാധിക്കുന്ന പക്ഷം അയാൾക്ക് എന്ത് സാധിക്കും? അനുക്രമം ഉയർന്ന് ഈശ്വരന്റെ നാമത്തിനും തമ്മില് യാതൊരു വ്യത്യാസമില്ല എന്ന നിലയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. എപ്പോ? വൈകല്യം കൂടാതെ ഈ 10 നാമാപരാധങ്ങൾ ഉണ്ടല്ലോ, അതില്ലാതെ നാമം ജപിക്കാൻ സാധിക്കുമ്പോ. 10 നാമാപരാധങ്ങൾ പിന്നെ പറഞ്ഞുതരാം. കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കാൻ ആരാണ് ശരിയായ സ്ഥാനാർത്ഥി? അപരാധങ്ങൾ ശ്രദ്ധാപൂർവം ഒഴിവാക്കി ഈശ്വരന്റെ പുണ്യനാമങ്ങൾ ജപിക്കാതെ ഒരാൾക്കും കൃഷ്ണാവബോധത്തിൽ മുന്നേറാൻ അർഹതയുള്ള ഒരു സ്ഥാനാർത്ഥിയാവാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കാതെ, അപരാധങ്ങൾ ഒഴിവാക്കി ഭഗവാന്റെ നാമം ജപിക്കാതെ ഒരാൾക്കും എന്ത് സാധിക്കില്ല? കൃഷ്ണാവബോധത്തിൽ മുന്നേറാൻ അർഹതയുള്ള ഒരു സ്ഥാനാർത്ഥിയാകാനായിട്ട് ആർക്കും സാധിക്കില്ല. അപ്പൊ എന്തായാലും എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ നാമം ജപിക്കണം. എങ്ങനെ ജപിക്കണം? അപരാധങ്ങൾ ഒഴിവാക്കിയിട്ട് ഭഗവാന്റെ നാമം ജപിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. കനിഷ്ഠ ഘട്ടത്തിൽ നിന്ന് ഉത്തമ ഘട്ടത്തിലേക്ക് എങ്ങനെ വളരാം? അപ്പൊ എല്ലാവരും തുടക്കത്തിൽ എങ്ങനെയാണ് ഭക്തി ആരംഭിക്കുന്നത്? കനിഷ്ഠ ഭക്തനായിട്ടായിരിക്കും എല്ലാവരും ആരംഭിക്കുന്നത്. ഭക്തി ജീവിതം തുടങ്ങുന്നത് എല്ലാവരും കനിഷ്ഠാവസ്ഥയിലായിരിക്കും. എന്നാൽ ഹരിനാമം നിശ്ചിത സംഖ്യ ആവർത്തിച്ച് ശരിക്കും ജപിച്ചാൽ അവന് ക്രമത്തിൽ ഉത്തമാധികാരിയാകാൻ സാധിക്കും. അപ്പൊ എല്ലാവരും തുടക്കത്തില് കനിഷ്ഠ ഭക്തന്മാരായിരിക്കും. പക്ഷെ ഈ പറഞ്ഞ രീതിയിലുള്ള നിയമങ്ങളെല്ലാം പാലിച്ച് തുടർച്ചയായിട്ട് 16 റൗണ്ട് നാമം ജപിച്ച് ചെയ്ത് വരുമ്പോ ക്രമത്തിൽ എന്തായിട്ട് മാറാം? ഉത്തമാധികാരിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. വലിയ പ്രവാചകന്മാരായി പരിഗണിക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ ചില സമകാലിക സുഹൃത്തുക്കൾ ഭഗവത് നാമ കീർത്തനത്തിൽ വീഴ്ച വരുത്തിയത് മൂലം ജീവിതത്തിന്റെ ഭൗതിക വശത്തേക്ക് ക്രമത്തിൽ അധപതിച്ചതായി നാം കണ്ടിരിക്കുന്നു. തിരിച്ചും സംഭവിക്കും. തിരിച്ചും എന്താണ് പറഞ്ഞത്? ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, കനിഷ്ഠ ഭക്തനിൽ നിന്ന് നമുക്ക് എന്തിലേക്ക് ഉയരാം? ഹരിനാമം 16 റൗണ്ട് നാമം ജപിച്ച് നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ഉത്തമാധികാരിയിൽ എത്താനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ പറയാണ്, വലിയ പ്രവാചകന്മാരായിട്ട് പരിഗണിക്കപ്പെട്ടില്ല, അത് ഉത്തമാധികാരിയായിട്ടുള്ള ഒരു വ്യക്തി ഭഗവാന്റെ നാമജപത്തിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്താണ്? അധപതിക്കുന്നതായിട്ടും കാണാനായിട്ട് സാധിക്കും. ദീക്ഷ ആത്മീയ ജീവിതത്തിന്റെ ആരംഭം. ചൈതന്യ ചരിതാമൃതം അന്ത്യലീല 4:192. ദീക്ഷ കാലേ ഭക്ത കരേ ആത്മസമർപ്പണ സേ കാലേ കൃഷ്ണ താരേ കരേ ആത്മസമ. ദീക്ഷാകാലത്തിൽ ഭക്തൻ പൂർണ്ണമായി കൃഷ്ണനിൽ ആത്മസമർപ്പണം ചെയ്യുന്ന പക്ഷം കൃഷ്ണൻ അവനെ തനിക്കൊപ്പം പരിഗണിക്കുന്നതാണ്. അപ്പൊ ദീക്ഷാകാലത്തിൽ ദീക്ഷ സ്വീകരിക്കുമ്പോൾ ഭക്തൻ പൂർണ്ണമായിട്ടും ആരിൽ അർപ്പണം ചെയ്യാണ്? ഭഗവാനിൽ അർപ്പണം ചെയ്യുമ്പോൾ ഭഗവാൻ അവനെ തനിക്കൊപ്പം പരിഗണിക്കും. അപ്പൊ ദീക്ഷ സ്വീകരിക്കുന്ന സമയം തൊട്ടാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധം സ്ഥാപിതമാകുന്നത്. എപ്പോഴാണോ നമ്മൾ ദീക്ഷ സ്വീകരിക്കുന്നത് ആ നിമിഷം മുതലാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധം സ്ഥാപിതമാകുന്നത്. അപ്പൊ ഭഗവാൻ ഭക്തനെ പരിഗണിക്കുന്നത് ആ സമയം മുതലാണ്. ഒരാൾ ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുവാൻ തയ്യാറായാൽ അയാൾ തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പരിശീലിക്കാൻ തയ്യാറാകണം. ഒരു ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കാനായിട്ട് തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം, അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചിരിക്കണം. ആചാര്യന്റെ ഉപദേശങ്ങൾ അനുസരിക്കുവാൻ തയ്യാറാകാതെ അദ്ദേഹത്തെ കേവലം ഒരു ആചാര്യനായി വരിച്ചിട്ട് കാര്യമില്ല. ആത്മീയ ജീവിതമാണ് തൻ്റെതെന്ന് പ്രദർശിപ്പിക്കാനായി ആരും ആചാര്യനെ സ്വീകരിക്കരുത്. അവൻ യഥാർത്ഥ
ജിജ്ഞാസുവായിരിക്കണം. അപ്പോൾ എൻ്റെ ഇപ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ, എൻ്റെ ആത്മീയ ജീവിതം അതാണ് തനിക്ക് ഇഷ്ടം, അല്ലെങ്കിൽ അത് മറ്റുള്ളവരെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ആചാര്യനാരും സ്വീകരിക്കരുത്. എന്ത് വേണം? ആചാര്യനെ സ്വീകരിക്കുന്ന വ്യക്തി യഥാർത്ഥത്തിൽ ജിജ്ഞാസുവായിരിക്കണം. ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടുള്ള ആഗ്രഹമുള്ള വ്യക്തികൾക്ക് മാത്രമാണ് ഇത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, ഇത് ചെയ്യേണ്ട ഒരു ആചാര്യനെ സ്വീകരിക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ആചാര്യന്റെ ഉപദേശങ്ങളൊന്നും അനുസരിക്കാൻ തയ്യാറാകാതെ വെറുതെ ഒരു ആചാര്യനെ സ്വീകരിക്കുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ നമ്മളിപ്പോ പറഞ്ഞത് ഭക്തൻ അഞ്ചാമത്തെ ഉപദേശത്തിന് പൂ കെട്ടാനുണ്ട്, പൂ കൊണ്ട് കൊടുക്കണം പറ്റും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ പറഞ്ഞത് എന്താണ്? നാലാമത്തെ ഉപദേശം നമ്മൾ കണ്ടത് ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹം എങ്ങനെയാണ് നമ്മൾ കൂട്ടേണ്ടതെന്നുള്ളത് കണ്ടു അല്ലെ. അപ്പൊ അഞ്ചാമത്തിൽ നമുക്ക് പറഞ്ഞത് ഭക്തന്മാരെ തലങ്ങൾ, ഓരോ ഭക്തന്മാരെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ അതിൽ പറഞ്ഞു, കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്ന ഭക്തൻ, അതായത് കനിഷ്ഠ ഭക്തനെ മനസ്സുകൊണ്ട് ആദരിക്കണം, മധ്യമ ഭക്തനെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം, ഉത്തമ ഭക്തനെ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അപ്പൊ കനിഷ്ഠ ഭക്തൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? അമ്പലത്തിൽ ചെന്നാലും മാത്രം, ക്ഷേത്രത്തിൽ മാത്രമേ ഭഗവാനെ ചെന്ന് ആരാധിക്കാൻ സാധിക്കുള്ളൂ എന്ന് കരുതുന്നവരാണ്. പിന്നെ അവർക്ക് എന്താണ്, ഇതൊന്നും അറിയില്ല, ശാസ്ത്രങ്ങളും കാര്യങ്ങളൊന്നും അവർക്ക് മനസ്സിലാക്കില്ല. അവർക്കും അതുകൊണ്ട് വേണ്ട വിധത്തിലുള്ള പെരുമാറ്റം ഒന്നും അവർക്ക് അറിയുന്നവരല്ല. പിന്നെ അവർ പെട്ടെന്ന് തന്നെ എന്ത് സംഭവിക്കും? മാറ്റവും സംഭവിക്കും. അവർ ഏത് സമയത്ത് അത് നിർത്താം. അങ്ങനെയുള്ളവരാണ് ആര്? കനിഷ്ഠ ഭക്തന്മാരെന്ന് പറഞ്ഞു. രണ്ടാമത്തത് മധ്യമ ഭക്തന്മാര്. മധ്യമ ഭക്തന്മാരെന്ന് പറഞ്ഞാല് ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്നവരാണ് മധ്യമ ഭക്തന്മാര്. അവർ എങ്ങനെയാണ്? അവര് ഭഗവാന്റെ ഭക്തന്മാരോട് മൈത്രിയോട് പെരുമാറുന്നു, പിന്നെ അസൂയാലുക്കളോട് മാറ്റി നിർത്തുന്നു, പിന്നെന്താണ്, അജ്ഞാനികൾ അല്ലെ കൃപയോട് കൂടി പെരുമാറുന്നു. അങ്ങനെയാണ് ആര് ചെയ്യുന്നത്? മധ്യമ ഭക്തന്മാര് ചെയ്യുന്നത്. അവർക്ക് എല്ലാവരോടും എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നുള്ളത് അവർക്കറിയാം. പക്ഷെ അവർക്ക് ശാസ്ത്രങ്ങളെ കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടായിരിക്കണമെന്നില്ല. പക്ഷെ അവർക്ക് എന്തുണ്ടാവും? ഭഗവാനിലും ഭഗവാന്റെ നാമത്തിലും ഭയങ്കര വിശ്വാസമുള്ളവരായിരിക്കും മധ്യമ ഭക്തന്മാരെന്ന് പറയുന്നത്. മൂന്നാമത്തത് ശുദ്ധ ഭക്തന്മാരായിട്ടുള്ള ഉത്തമ അധികാരികൾ, ഉത്തമ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ ആചാര്യന്മാരുടെ നിലയിലുള്ളവരാണ് ആര്? ഉത്തമ ഭക്തന്മാര്. അവർക്ക് എന്താണ്? അവര് എല്ലാവരെയും എങ്ങനെയാ കാണുന്നത്? ഭക്തന്മാരായിട്ട് കാണുന്നത്. അത് ആരെയും നിന്ദിക്കാത്ത സ്വഭാവത്തോട് കൂടിയവരാണ്, ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള ജ്ഞാനമുള്ളവരായിരിക്കും. പിന്നെന്താ പറഞ്ഞത്? എപ്പോഴും ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാൻ എങ്ങനെയൊക്കെ ചെയ്യാമെന്ന് എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടും ഇരിക്കുന്നവരാണ് ആര്? ഉത്തമ ഭക്തന്മാരെന്ന് കണ്ടു. അപ്പൊ ഇതാണ് ഉത്തമ ഭക്തന്മാരെന്ന് പറഞ്ഞത്. വേറെ എന്തെങ്കിലും പോയിന്റ് ഉണ്ടായിരുന്നു അതില്? പിന്നെ നമ്മൾ എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? എല്ലാവരും ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഭക്തി ജീവിതം ആരംഭിക്കുന്നത് കനിഷ്ഠ ലെവലിലായിരിക്കും. കനിഷ്ഠ ഭക്തന്മാരായിട്ടാണ് എല്ലാവരും തുടങ്ങുന്നത്. അതിനുശേഷമാണ് നമ്മൾ എങ്ങനെ എത്തുന്നത്? ഉത്തമാധികാരിയിലേക്കും മധ്യമാധികാരിയിലേക്കും ഒക്കെ എത്തുന്നത്. അതിന് നമുക്ക് എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കണം. ഭഗവാന്റെ അപരാധങ്ങളില്ലാതെ നാമം ജപിക്കണം. 10 നാമാപരാധം നമ്മൾ പഠിക്കാനുണ്ട്. ആ 10 നാമത്തിന്റെ അപരാധങ്ങളില്ലാതെ നാമം ജപിച്ച് വരുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത് പറഞ്ഞു നമുക്കിതിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. നമ്മൾ അതിൽ സ്ഥിരമായിട്ട് മാറുന്നതെന്നും കണ്ടു. അപ്പൊ അതാണ് എന്ത് പറഞ്ഞത്? ഇതിൽ പറഞ്ഞത്. അങ്ങനെയാണ് നമുക്ക് ഉത്തമാധികാരിയിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കാന്നുള്ളത് കണ്ടു. പിന്നെ നമ്മൾ വേറൊരു കാര്യം പറഞ്ഞു, ദീക്ഷയെ കുറിച്ചും പറഞ്ഞു അല്ലെ. ദീക്ഷ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് പറഞ്ഞത്? എപ്പോഴാണോ നമ്മള് ഒരു ആചാര്യനെ സ്വീകരിച്ച് ആചാര്യനിൽ നിന്ന് ആ ദീക്ഷ സ്വീകരിച്ച് അപ്പോഴാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള ആ ഒരു ബന്ധം സ്ഥാപിതമാകുന്നു. അപ്പൊ വിചാരിക്കും ഇപ്പൊ നമ്മ ബന്ധമില്ലെന്ന്. ഇപ്പൊ നമ്മൾ ബന്ധമുണ്ട്. പക്ഷെ നമുക്ക് യഥാർത്ഥത്തിലൊരു ഗുരു ഇല്ലാത്തത് കൊണ്ട് ഇപ്പൊ നമ്മുടെ ഗുരു ആരാണ്? ശ്രീല പ്രഭുപാദരാണ്. പ്രഭുപാദരുടെ ത്രൂ ആണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ഭഗവാനുമായിട്ട് ഡയറക്റ്റ് നമുക്ക് ആ കണക്ഷൻ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത് നമ്മൾ ദീക്ഷ സ്വീകരിക്കുമ്പോഴാണ് അതുണ്ടാകുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ